തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും ചാടിപ്പോയ ഹനുമാൻ കുരങ്ങുകളെ ഇനിയും പിടികൂടാനായിട്ടില്ല. ഹനുമാൻ കുരങ്ങുകൾ മരത്തിന്റെ മുകളിൽ തന്നെ തുടരുകയാണ്. തീറ്റ കൊടുത്ത് കൂട്ടിൽ കയറ്റാനാണ് ശ്രമം. അഞ്ജന അനിൽകുമാർ വിവരങ്ങളുമായി. അഞ്ജന, ഇപ്പോൾ രണ്ടു ദിവസമായി ആ കോമ്പൗണ്ടിലെ മരത്തിൻ്റെ മുകളിൽ തന്നെയുണ്ട് പെൺകുരങ്ങുകൾ. തീറ്റ കൊടുത്ത് കൊണ്ടുവരാനുള്ള ശ്രമം നേരത്തെയും നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മൃഗശാല അവധിയായതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്താണ് ഇപ്പോൾ മൃഗശാല അധികൃതർ പറയുന്നത്? സ്മൃതി, ഇന്നലെ രാവിലെ 8 മണിയോടുകൂടി ചാടിപ്പോയ 3 ഹനുമാൻ കുരങ്ങുകളാണ്. അവരിപ്പോഴും കൂട്ടിൽ കയറാൻ കൂട്ടാക്കിയിട്ടില്ല. ഇവരെ ആകർഷിക്കാനായി പഴവർഗ്ഗങ്ങളും മറ്റും വെച്ച് അധികൃതർ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് മണിക്കൂറുകളായി, ഇതുവരെയും ഹനുമാൻ കുരങ്ങുകൾ ഈ മരത്തിൻ്റെ ചില്ലകളിൽ നിന്നും മാറിയിട്ടില്ല. അവ അവിടെ തന്നെ തുടരുകയാണ്. 3 പെൺകുരങ്ങുകളാണ് ചാടിപ്പോയത്. ഒരു ആൺകുരങ്ങാണ് ഇപ്പോൾ കൂട്ടിൽ തുടരുന്നത്. ഈ ആൺകുരങ്ങുമായി ഈ പെൺകുരങ്ങുകൾ ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുരങ്ങുകൾ ഈ മൃഗശാലയുടെ വളപ്പിൽ നിന്നും പുറത്തേക്ക് പോകാനുള്ള സാധ്യതയില്ല. ഈ വളപ്പിൽ തന്നെ തുടരും എന്നാണ് അധികൃതർ പറയുന്നത്. അതുകൊണ്ട് പുറത്തേക്കിറങ്ങി അക്രമവാസന ഉണ്ടാകുമെന്ന ആശങ്കയ്ക്ക് യാതൊരുവിധ സ്ഥാനവുമില്ല. എന്നാലും ഇന്നലെ തുടങ്ങിയ ശ്രമമാണ്. ഇതുവരെയും ഇവർ കൂട്ടിൽ കയറാൻ കൂട്ടാക്കിയിട്ടില്ല. പഴവർഗ്ഗങ്ങളും മറ്റും ഇവർക്കിഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം വെച്ചിട്ടും ഇവ കൂട്ടിൽ കയറാനായി കൂട്ടാക്കിയിട്ടില്ല. മഴ പെയ്ത ദിവസം ഈ മരച്ചില്ല കൂടിനോട് ചാഞ്ഞു കിടന്നപ്പോൾ ഈ മരച്ചില്ലയിലൂടെയാണ് ഇവർ ഈ കിടങ്ങിൽ നിന്നും ചാടിപ്പോയത്. എന്നാൽ ഇപ്പോൾ ഏകദേശം 24 മണിക്കൂറുകൾ പിന്നിട്ടു ഇവരെ കൂട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് ഇതുവരെയും കൂട്ടിൽ എത്തിയിട്ടില്ല. ഇതിനു മുൻപ് ഏകദേശം 1.5 വർഷം മുൻപ് ചാടിപ്പോയ ഒരു ഹനുമാൻ കുരങ്ങ് ഉൾപ്പെടെ 3 ഹനുമാൻ കുരങ്ങുകളാണ് ചാടിപ്പോയത്. ഇപ്പോൾ ഇവ മരത്തിൻ്റെ ഉയർന്ന ചില്ലകളിൽ തന്നെ തുടരുകയാണ്. ഇവയെ മയക്കുവെടിയും മറ്റും വെച്ച് താഴെ കൊണ്ടുവരിക എന്ന ശ്രമമൊന്നും തന്നെ അധികൃതർ നടത്തുന്നില്ല. ഉയരം കൂടിയ ചില്ലകളാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ ജീവൻ അത് ആപത്തായിരിക്കും. ഇവ തന്നെ ഇറങ്ങി വന്ന് കൂട്ടിൽ കയറുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമോ എന്ന് നോക്കി കാത്തിരിക്കുകയാണ് അവിടുത്തെ അധികൃതർ. അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകി.